മുഹമ്മദ് ഉള്ളത കൊണ്ട് ആദം ഉണ്ടായതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് ഉള്ളത് കൊണ്ട് ഷീസ് ഉണ്ടായതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത് കൊണ്ട് ഇദ്രീസ് ഉണ്ടായതാണ്. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പണ്ഡിതന് ദർസിൽ നിന്നാണ് ഇദ്രീസ് ഉണ്ടായത്. ആ റഹ്മത്ത് അവർക്ക് കിട്ടിയത് കാരണം മുഹമ്മദ് മുസ്തഫ. നൂഹ് നബി ഉണ്ടായത് മുഹമ്മദ് മുസ്തഫ കാരണമാണ്. നൂഹ് നബി കപ്പലിൽ കയറിയത് മുഹമ്മദ് മുസ്തഫ കാരണമാണ്. നൂഹ് നബി രക്ഷപ്പെട്ടത് മുഹമ്മദ് മുസ്തഫ കാരണം. ഇബ്രാഹിം ഉണ്ടായത് മുഹമ്മദ് മുസ്തഫ കാരണം. ഇബ്രാഹിം അഗ്നിഗുണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹമ്മദ് കാരണമാണ്. മുസ നബി വെള്ളത്തെ അടിച്ചത് മുഹമ്മദ് കാരണമാണ്. ആ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ വരി കാലനക്കാതെ ഖുർആൻ കൊണ്ട് റഹ്മത്തുള്ള സ്ഥാപിക്കും ഇൻഷാല്ലാഹ്. ഖാസിമി, നിങ്ങൾ നടത്തിയ ആ വെല്ലുവിളി ഞങ്ങൾ ഇതാ ഏറ്റെടുക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധകർ എന്ന നിലയിൽ നിങ്ങൾ നടത്തിയ ആ വെല്ലുവിളി ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അന്തം പോയത് കാരണമല്ല നിങ്ങൾ ഈ വെല്ലുവിളി നടത്തിയതെങ്കിൽ, സ്വബോധത്തോടു കൂടിയാണ് നിങ്ങൾ ഈ വെല്ലുവിളി നടത്തിയതെങ്കിൽ ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. ഇബ്രാഹിം നബി തീയിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹമ്മദ് നബി ഉണ്ടായത് കൊണ്ടാണെങ്കിൽ, അതേപോലെ നൂഹ് നബി കപ്പലിൽ രക്ഷപ്പെട്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായത് കൊണ്ടാണെന്ന്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായത് കൊണ്ടാണെന്ന് ഖുർആൻ കൊണ്ട് തെളിയിക്കാമെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു താങ്കളെ, അല്ല, താങ്കളുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിക്കുന്നു. ആ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിക്കുന്നു. കാലനക്കാതെ ഖാസിമി തെളിയിക്കുമെന്നല്ലേ പറഞ്ഞത്? കാലൊക്കെ നിങ്ങൾ അനക്കിക്കോ, എന്നിട്ട് ആ പറഞ്ഞ ഈ പറഞ്ഞ പിഴച്ച വാദം അത് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിക്കൂ, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സൗകര്യമുള്ള ദിവസം പറഞ്ഞോ, നമുക്ക് വ്യവസ്ഥ തയ്യാറാക്കാം. സൗകര്യമുള്ള ദിവസം പറഞ്ഞോളൂ, എന്റെ പേര് അറിയാവുന്ന പ്രവർത്തകന്മാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. എന്റെ ഫോൺ നമ്പർ അറിയുന്ന പ്രവർത്തകന്മാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. നിങ്ങൾ ബന്ധപ്പെട്ടോളൂ, നിങ്ങൾ പറയുന്നിടത്ത് വന്ന് നമുക്ക് ഈ സംവാദത്തിന്റെ വ്യവസ്ഥ തയ്യാറാക്കാം. അന്തമുണ്ടെങ്കിൽ, അന്തമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ നടത്തിയ ഈ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. തെളിയിക്കൂ, വിശുദ്ധ ഖുർആൻ കൊണ്ട് തെളിയിക്കൂ. ഈ പറഞ്ഞതൊക്കെ